ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. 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 ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ആർഷജ്യോതി സനാതന ധർമ്മപ്രചാര സഭ ഭക്തചിന്തകളും അറിവുകളും എന്ന നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പ് സജ്ജന സത്സംഗ കൂട്ടായ്മയോടെയുള്ള ആചാര്യൻ്റെ ശ്രീമദ് ഭാഗവത ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ മാന്യ അംഗങ്ങൾക്കും സ്വാഗതം. നമ്മുടെ 97-ാമത്തെ ദിവസമാണ് ഇന്ന്. ഭഗവാൻ മധുരയിലേക്ക് പോയി കംസനെ കൊന്നു. തുടർന്ന് ഭഗവാൻ മധുരയിൽ നിന്നും ദ്വാരകയിലേക്ക് പോവുകയാണ്. കൃഷ്ണാവതാരത്തില് അവിടുത്തെ മുദ്രാവാക്യം ഇതാണ്. എന്താ? തന്നെ സർവാത്മന ആശ്രയിച്ചവർക്ക് പിന്നെ ജീവിതത്തില് ദുഃഖിക്കേണ്ടി വരില്ല. ഇതാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യം. എന്താണ്? സർവാത്മന ആശ്രയിച്ചവർക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ദുഃഖിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരില്ല. ദുഃഖം ഉണ്ടാവില്ല എന്ന് പറയാ. അപ്പൊ അവർക്ക് വരുന്ന തീക്ഷ്ണമായിട്ടുള്ള ദുഃഖങ്ങൾ പോലും എന്തായിട്ട് മാറും? ആനന്ദമായിട്ട് മാറും, പരമശാന്തിയായിട്ട് മാറും, നിർവികൽപ സമാധിയായിട്ട് മാറും. ഐസ് കട്ടയില് തീപ്പൊരി വീണാലുള്ള അവസ്ഥ എന്താ? ആ തീപ്പൊരി പോലും തണുക്കും, അല്ലേ? അതിനൊരിക്കലും, ആ തീപ്പൊരിക്ക് ഒരിക്കലും ഒരു പൂർവ്വരൂപം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. നമസ്കാരം. ഒരു തീപ്പൊരി ഐസ് കട്ടയിൽ വീണ് കഴിഞ്ഞാല് ആ തീപ്പൊരി പോലും എന്തായിത്തീരുന്നു? സനാതന തണുക്കുന്നു. അതുപോലെ സച്ചിദാനന്ദ മൂർത്തിയായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവുമായിട്ട് ശാശ്വത ബന്ധം ഉണ്ടായാൽ പിന്നെ ഒരിക്കലും മനസ്സിന് എന്തുണ്ടാവില്ല? ക്ലേശം ഉണ്ടാവില്ല, ദുഃഖം ഉണ്ടാവില്ല. ശ്രീമദ് ഭാഗവതത്തെ സംബന്ധിക്കുന്ന അവിടുന്ന് എന്തിനാണ് അവതരിച്ചത്? ശ്രീമദ് ഭാഗവത കഥാമൃതം. ഓരോ ജീവാത്മാവിനോടും ഭഗവാൻ പറയുന്നു, ഞാൻ ഈ വേഷമൊക്കെ കെട്ടി ചാടി തുള്ളുന്നത് എന്തിനാണെന്ന് അറിയൂ? നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കാനും നിങ്ങൾക്ക് എന്നെ ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ്. നമുക്ക് ഭഗവാൻ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഈ അവതാര ലീലകൾ. അല്ലാണ്ട് വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയതല്ല ഈ ലീലകളൊന്നും. നമുക്ക് ഇതൊക്കെ കണ്ടും കേട്ടും വായിച്ചും ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ഒപ്പം ഭാഗവതം നമുക്ക് നൽകുന്ന ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭാഗവതം നമുക്ക് ഭഗവാന്റെ ഈ അവതാരം. യവനൻ ഭക്തിരേഖൈവ മുക്തിദ. മധുര വളഞ്ഞപ്പോ ഭഗവാൻ പെട്ടെന്ന് അതിഗംഭീരമായിട്ടൊരു കൊട്ടാരം, വൈകുണ്ഠത്തെ പോലും അതിശയിപ്പിക്കുന്ന പോലെ ഒരു കൊട്ടാരം അവിടെ ബന്ധങ്ങളിൽ നിന്ന് ഉണ്ടാക്കി. മുക്തി കിട്ടണം. കൃഷ്ണനെ വധിക്കാനായിട്ട് വന്നതാണ് യവനൻ. പ്രാരാബ്ധ കർമ്മങ്ങൾ മൂലമാണ് മധുര വളഞ്ഞു. നമുക്ക് പെട്ടെന്ന് നിന്ന് ഭഗവാൻ തന്നെ വൈകുണ്ഠത്തെ പോലെ അതിശയിപ്പിക്കുന്ന ഒരു കൊട്ടാരം അവിടെ ഈ ജന്മത്തിന് നമുക്ക് ഉയർത്തിപ്പൊക്കി. വിശ്വകർമാവിനും ജന്മത്തിൽ കൈവന്നിട്ടില്ലല്ലോ വിശ്വപിതാതൃതൻ ശില്പഗ്രന്ഥം കർമ്മ ഫലങ്ങളാണ് എന്ന പോലെയുള്ള ഒരു മഹാസൗദം. പ്രാരാബ്ധ കർമ്മ ഫലങ്ങളാണ് അവിടെ ഒരു സമുദ്ര മധ്യത്തില് തയ്യാറാക്കി എന്ന് പറയാ. ദ്വാരക എന്ന് പേരിട്ടു. അപ്പൊ ഈ പ്രാരാബ്ധ കർമ്മ പണ്ട് ആ ദ്വീപില് എന്ത് വേണം? ഒരു കുശസ്ഥലി എന്ന ഒരു ചെറിയ പട്ടണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയാണ് ഇപ്പോ ഭഗവാൻ അത് ഗംഭീരമായിട്ടുള്ള മരാമത്തൊക്കെ നടത്തിയത്. ഇതാണ് മധുരവാസികളൊക്കെ നിമിഷ നേരം കൊണ്ട് ദ്വാരകയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു പറയാ, മാറ്റി പാർപ്പിക്കപ്പെട്ടു. പക്ഷേ രാമനും കൃഷ്ണനും മാത്രം മധുരയിൽ നിന്ന് മുക്തി കിട്ടണം എന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. ജരാസന്ധൻ ആഗ്രഹമുണ്ട്. വരേണ്ട സമയായി. പ്രത്യേകിച്ചിട്ട്
പതിനേഴ് തവണ ഇതിനു മുമ്പ് തോറ്റോടി ആര്? ജരാസന്ധൻ. പതിനെട്ടാമത്തെ പടപ്പുറപ്പാടന്റെ സമയമാണ്. അത് ഏറെക്കുറെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആര്? ഭഗവാൻ. അപ്പോഴാണ് ഈ യവനൻ എന്ന ഒരു അസുരന്റെ വരം. വരാനായിട്ടുള്ള കാരണം, യവനൻ പ്രഭാതത്തില് നാരദ മഹർഷി പറഞ്ഞിട്ടാണ് വന്നത്, ഇങ്ങനൊരു മഹായോഗ്യനുണ്ട്, ആളെ കാണേണ്ടതാണ്. കണ്ടു എന്തൊരഴക ഭംഗിയ, ഭഗവാനെ കണ്ടിട്ട് യവനൻ പോലും ഞെട്ടിത്തെറിച്ചു നിന്നു എന്ന് പറയാം. മുക്തി കിട്ടണം, ആ മുക്തി എങ്ങനെയാണ് നമുക്ക്? ആ സച്ചിദാനന്ദ മൂർത്തിയായിട്ടുള്ള ശ്രീഗുരുവായൂരപ്പനെ അതിനെ കുറിച്ചുള്ള ഒരു വേണ്ടത്ര കുറെ നേരം അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഇല്ല എന്ന് പറയാം, മനം നിറഞ്ഞ് ഇങ്ങനെ കണ്ടുകൊണ്ട് തന്നെ തന്നെ മറന്നുകൊണ്ട് ഭഗവാനെ തന്നെ യവനൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്നാണ്, അയ്യോ നാരദ മഹർഷി പറഞ്ഞ ആളല്ലേ ഇദ്ദേഹം. പ്രാരാബ്ധ കർമ്മങ്ങളിൽ നിന്നും മനസ്സിന് ഉടനെ തന്നെ യവനൻ സഹായകരമായി ഭഗവാനോട് പറഞ്ഞു, മിസ്റ്റർ വാസുദേവൻ നിൽക്കൂ അവിടെ. എവിടെ? ഭഗവാൻ ഒരു ഓട്ടം വെച്ചു കൊടുത്തു എന്ന് പറയുക. പ്രത്യേകിച്ചിട്ട് യവനനും ഭഗവാന്റെ പുറകെ. ശ്രീപദ് ഇനി ഒരു അടികൂടി നടന്നാൽ കിട്ടുമെന്ന മട്ടിലാണ് ഭഗവാന്റെ നടത്തുക. ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഇടയ്ക്ക് ഭക്തി മാത്രമേ ഉള്ളൂ. കരുണാപൂർണമായിട്ട് ഇദ്ദേഹത്തെ നോക്കും ഭഗവാൻ തിരിഞ്ഞ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് വാസ്തവത്തില് അവിടുന്ന് ഇപ്പോൾ മോഹിനി രൂപം സ്വീകരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ സർവമോഹനമായ ആ സ്വരൂപമാണ് അവിടത്തേക്ക്. അങ്ങനെ ഓരോ അടി ഇനി അടുത്ത തവണ എന്തായാലും കിട്ടാതിരിക്കില്ല ഭഗവാന്റെ. അങ്ങനെ ഇപ്പോൾ കയ്യിൽ കിട്ടുമെന്ന് കരുതി ഈശ്വരന്റെ പിന്നാലെ പോവുകയാണ് യവനൻ. എവിടെ? കുറച്ചു കഴിഞ്ഞപ്പോ ഒന്നുമില്ല, ആരെയും കാണാനില്ല എന്ന് പറയാ. ആകെ മുമ്പിലുള്ളത് ഒരു ഗുഹ. അവിടെ ഊരാ കൂലി ഇരുട്ടാണെന്ന് പറയാ. പുറത്തുനിന്ന് കുറെ വിളിച്ചു നോക്കി, ഏയ് വാസുദേവൻ, എന്താ തനിക്ക് മറ്റൊരു പേര് കൂടി ഉണ്ടല്ലോ? ആ കൃഷ്ണൻ. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ, ഈ ഓടിക്കളിക്കല്. മറുപടി ഒന്നും ഇല്ല. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് അദ്ദേഹം ആ ഗുഹയിലെ കൂടിരട്ടിലേക്ക് തപ്പിത്തടഞ്ഞു ചെന്നു. അപ്പോൾ അത് ശരി, നീ ഇവിടെ കടന്ന് ഉറക്കം നടക്കുകയാണല്ലേ, ഇതൊക്കെ എന്നെ പറ്റിക്കാൻ നോക്കലല്ലേ, ഇതിലും വലിയ അടവുകള് എന്റെ കയ്യിലുണ്ട്, ഒരറ്റ ചവിട്ട് വെച്ചു കൊടുത്തു എന്ന് പറയാ. മുകുന്ദരെന്ന് ചിന്തിച്ചിട്ട് ചവിട്ടിയതാരയ മുജുകുന്ദനെ. പെട്ടെന്ന് കണ്ണു തുറന്നപ്പോ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും വൈദ്യുത ജ്വാലകള് തീപ്പൊരി ആ മുജുകുന്ദന്റെ കണ്ണിൽ നിന്നും പാറിപ്പറന്നു. അതില് ആ യവനൻ അല്ലെങ്കിൽ ഒരു പിടി ഭസ്മമായിട്ട് മാറി. എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാവാതെ മുജുകുന്ദൻ പിന്നെയും കണ്ണൂർ നോക്കിയപ്പോ സാക്ഷാത് ശ്രീകൃഷ്ണ പരമാത്മാവിനെ അവിടെ കുറെ നേരം ആ സച്ചിദാനന്ദ മൂർത്തിയെ ശ്രീ ഗുരുവായൂരപ്പനെ തൊഴുതു നിന്നു. എല്ലാ ജോലികളും അവർ. ഇദ്ദേഹം ഒരു സാമാന്യ പുരുഷനൊന്നുമല്ല, ഈശ്വരൻ തന്നെയാണ്, സാക്ഷാത് ശ്രീ പരമാത്മാവ് തന്നെയാണ്. എന്താണ് ധന്യകള്? അപ്പോ മുജുകുന്ദന് ഭഗവാനാണെന്ന് തോന്നിയെങ്കിലും സംശയം തീർക്കാനായിട്ട് ചോദിച്ചു, അവിടുന്ന് ആരാണ്? അതായത് ഭഗവാൻ പറഞ്ഞു, ഗോപികമാര ഞാൻ ആരാണെന്ന് ഒരു നിമിഷം കൊണ്ട് പറഞ്ഞു ഒപ്പിക്കാൻ പ്രയാസമാണ്. എല്ലാവിധ ശരി വേണ്ട, എന്താ അങ്ങയുടെ പേര്? സംഘർഷ. ഭഗവാൻ പറഞ്ഞു, പേര് പറയാൻ അതിലും കൂടുതൽ സമയം വേണ്ടി വരും, കാരണം എനിക്ക് ആയിരക്കണക്കിന് പേരുകളുണ്ട്. എന്താണ് ഹരി എന്ന വാക്ക്? ഞാൻ ഇത്ര പാടുപെട്ടത് ഈ യവനനെ നിഗ്രഹിക്കാനാണ്. സംഘർഷങ്ങളെയും എന്തായാലും അതങ്ങ് നിർവഹിച്ചു. അവിടെ ഏട്ടൻ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ജരാസന്ധൻ വരാറായി, എപ്പോൾ വരും എന്നറിയില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ അവിടുന്ന് തിരിച്ചു. നമുക്ക് നാളെ രുക്മിണി പരിണയ പ്രസ്താവം നാളെ വിചാരം ചെയ്യാം. ശ്രീമദ് ഭാഗവത ജ്ഞാനയജ്ഞം കേൾക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഭക്തി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഹരിയോം.